എല്ലാവർക്കും നമസ്കാരം. ഫ്രം മൈ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ധനുമാസത്തിലെ തിരുവാതിരയ്ക്കൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഭവമാണ് കൂവ വരകിയത്. കൂവ, അതായത് ആരോറൂട്ട് പൗഡർ വെച്ചിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഈ കൂവപ്പൊടി ഉണ്ടാക്കുക എന്നുള്ളത് ഒരു മെനക്കെട്ട പണിയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ കൂവപ്പൊടിയൊന്നും ഉണ്ടാക്കി മെനക്കെടേണ്ട യാതൊരു ആവശ്യമില്ല. കടയിൽ തന്നെ ഇതേപോലെ ഇപ്പോൾ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ 100 ഗ്രാമിൻ്റെ പാക്കറ്റാണ് കേട്ടോ. ഇതിനൊരു 48 രൂപയാണ്, ഏകദേശം ഒരു 50 എന്ന് വയ്ക്കാം. ഇത് 1 കപ്പ് ഞാൻ അളന്നെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതേ കപ്പ് അളവിൽ തന്നെ ശർക്കര പൊടിച്ചതും കൂടി എടുക്കുക. നല്ലോണം കൂമ്പിച്ചാണ് എടുത്തിരിക്കുന്നത്. മധുരം കുറച്ചും കൂടി വേണമെന്നുള്ളവർക്ക് ഒരു 1.25 കപ്പ് വരെ എടുക്കാം കേട്ടോ. പിന്നെ ഓരോ ശർക്കരയുടെ അതിനനുസരിച്ച് മാറ്റം ഉണ്ടാവില്ല. ചിലതിന് നല്ല മധുരമായിരിക്കും. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചിട്ട് എടുത്താൽ മതി. ഈ കൂവപ്പൊടി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഒരു 4 കപ്പ് വെള്ളം, നമ്മൾ കൂവപ്പൊടി അളന്ന അതേ കപ്പിൽ തന്നെ ഒരു 4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് കലക്കി വയ്ക്കാം. ഇനി നമ്മൾ ഈ അളന്ന് വെച്ച ശർക്കര ഉണ്ടല്ലോ, അതും ഒരു 1/2 കപ്പ് വെള്ളം കൂടിയും ചേർത്ത് ഒന്ന് പാവാക്കി എടുക്കുക. ശർക്കര നന്നായിട്ടൊന്ന് ഇരുന്ന് തിളച്ചോട്ടെ കേട്ടോ. ആ ഒരു പച്ചവാസനയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. നന്നായി തിളച്ച് വന്നു കഴിഞ്ഞാൽ, ഈ ശർക്കരയൊക്കെ നന്നായി ഉരുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ശർക്കരയിൽ ചിലപ്പോൾ ഇമ്പ്യൂരിറ്റീസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, പഞ്ചസാര പോലെ തന്നെ. അപ്പോൾ പാവാക്കിയിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ, ശർക്കര പാവ് യൂസ് ചെയ്യുമ്പോൾ ഒന്ന് അരിച്ചെടുത്ത് എപ്പോഴും യൂസ് ചെയ്യുന്നത് നന്നായിരിക്കും. എല്ലാത്തിലും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇത് നല്ല ശർക്കരയാണ് തോന്നുന്നു. ഇതിൽ അങ്ങനെ കാര്യമായിട്ട് ഇമ്പ്യൂരിറ്റീസ് ഒന്നും കിട്ടിയിട്ടില്ല. ഇനി ഒരു പാനിൽ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കി അതിലേക്ക് നമ്മുടെ നാളികേരക്കൊത്തില്ലേ, അത് കുറച്ചിടുക. ഞാനങ്ങനെ അളവൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. കുറച്ച് നാളികേരക്കൊത്ത് ഇട്ടിട്ട് ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിൽ കലക്കി വെച്ച കൂവപ്പൊടിയില്ലേ, അത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കാരണം കൂവപ്പൊടി ഇങ്ങനെ ഊർന്നിറങ്ങി നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ശർക്കരപ്പാവില്ലേ, അതൊന്ന് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു 3-4 ഏലക്ക കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇടണം നിർബന്ധമൊന്നുമില്ല, ഒരു ഫ്ലേവറും ചെറിയൊരു മണത്തിനൊക്കെ വേണ്ടിയിട്ട് മാത്രമാണ്. പണ്ട് അച്ചമ്മയൊക്കെ ഉണ്ടാക്കുമ്പോൾ അവരൊന്നും ഇത് അങ്ങനെ യൂസ് ചെയ്ത് കണ്ടിട്ടില്ല. പക്ഷെ എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ചെറിയ ഫ്ലേവറും മണമൊക്കെ കിട്ടാൻ വേണ്ടി ഇടണമെന്നേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇതേപോലെ തിക്കായി വരാൻ തുടങ്ങും. ഫ്ലെയിം ഒരു ലോ ടു മീഡിയം ആ ഒരു ഇതിൽ വെച്ചാൽ മതി കേട്ടോ. അല്ലാണ്ട് കൂട്ടി വെക്കണ്ട. ഇതേപോലെ കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. കുറച്ച് കഴിയുമ്പോൾ നല്ല കളർ വരാൻ തുടങ്ങും. ഇതേപോലെ നല്ല ഡാർക്ക് കളറിൽ വരാൻ തുടങ്ങും. പിന്നെ കളർ ഇതേപോലെ ഒന്ന് ഡാർക്ക് ആയി കഴിഞ്ഞാൽ അപ്പം തന്നെ വാങ്ങരുത് കേട്ടോ. കുറച്ച് നേരം കൂടി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. കൂവയുടെ ആ ഒരു റോ ടേസ്റ്റ് ഇല്ല, അതങ്ങോട്ട് നന്നായിട്ട് പോകുന്ന വരെ ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇതേപോലെ നന്നായിട്ട് ഷൈനിങ് ആയിട്ട് പാനൊന്നൊക്കെ സൈഡിൽ നിന്ന് വിട്ട് വരാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ആ ഒരു പച്ച ടേസ്റ്റ് ഇല്ലാച്ചാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് തൊട്ട് മുമ്പ് ഒരു നുള്ള് നെയ്യും കൂടിയും ചേർക്കുക. കുറച്ചും കൂടി ഒരു ഷൈനിങ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഒരു നുള്ള് നെയ്യ് അത്രയും മതി. അതും കൂടി ചേർത്ത് ഇളക്കിയിട്ട് നമുക്ക് വാങ്ങാം. അങ്ങനെ നമ്മുടെ കൂവ വരകിയത് നല്ല ഗ്ലോസി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഷൈനിങ് ഉണ്ട്. ഇതേപോലെ നല്ല ഡാർക്ക് കളറിൽ കിട്ടാൻ വേണ്ടിയിട്ട് കറുത്ത അച്ച ശർക്കര നോക്കിയിട്ട് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ഇനി ആ കൂവ വരകിയത് ചൂടോടുകൂടി തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഗ്ലാസിൻ്റെ എടുത്തുവെന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് സ്റ്റീൽ പാത്രം എടുക്കാം. പണ്ടൊക്കെ അച്ചമ്മ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഈ ഊണ് കഴിക്കുന്ന പിഞ്ഞാണല്ലേ, അതിലായിരുന്നു ആക്കിയിട്ടുണ്ടായിരുന്നത്. ഏത് പാത്രമാണ് എടുക്കണമെന്നുണ്ടെങ്കിലും ഒന്ന് നെയ്യ് തടവി കൊടുത്ത് ചൂടോടുകൂടി തന്നെ ഈ കൂവ വരകിയത് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ലെവൽ ചെയ്യുക. ഇത് ഒന്ന് ഇരുന്ന് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ വിചാരിച്ച പോലെ ലെവൽ ചെയ്ത് നമുക്ക് ആ ഒരു ഷേപ്പിൽ എടുക്കാൻ പറ്റില്ല. ഇത് കുറച്ച് നേരം ഇരുന്ന് ഒന്ന് ചൂടൊക്കെ ഒന്ന് ആറി ഒന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ നമുക്ക് കത്തി വെച്ച് ഇതേപോലെ ഇങ്ങനെ മുറിച്ചെടുത്ത് കഷ്ണങ്ങളായി മുറിച്ചെടുക്കാൻ തന്നെ പറ്റും. പിന്നെ ആരോഗ്യപരമായിട്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള ഒരു സാധനമാണ് ഈ കൂവ. അതുകൊണ്ട് വീട്ടിലെപ്പോഴെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂവപ്പൊടി കിട്ടുകയാണെങ്കിൽ എന്തായാലും മറക്കാണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തുള്ള ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കിട്ടും. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.